നമസ്കാരം, ഷ്യാംസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് റിംഗ് മാസ്റ്റർ രാജുവേട്ടൻ്റെ വീട്ടിലെ റാണി എന്ന കുതിരയുടെ വിശേഷങ്ങളുമായിട്ടാണ്. മാമാങ്കം, സൈറ റെഡി അങ്ങനെ കുറച്ച് സിനിമകളിൽ അഭിനയിച്ച നല്ലൊരു കുതിരയാണ് റാണി. ഇതിൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ നമ്മളോടൊപ്പം രാജുവേട്ടനുണ്ട്. അതെന്തൊക്കെയാണെന്ന് കണ്ടു നോക്കാം. ഇത് മാർവാരി ബ്രീഡാണ്. വലിയ തല, ചെവി എല്ലാം കൂട്ടുമുട്ട്. ഇത് അതേപോലെ തന്നെ കഴുത്ത്. 4.5 വയസ്സ് പ്രായമുണ്ട്. 3 വയസ്സ് പഞ്ചാബിൽ നിന്ന് വന്നതാണ്. ഇത് കടിയോ തൊഴിയോ ഒന്നുമില്ല. സൈറ റെഡ്ഡിക്കകത്ത് അഭിനയിച്ച കുതിരയായിരുന്നു. മാമകത്തിലുണ്ടാകും. ചേട്ടാ, ഈ കുതിരയുടെ പരിചരണം എങ്ങനെയാണെന്ന് പറഞ്ഞാലോ? കുതിരയുടെ മെയിനായിട്ടുള്ള ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ശരിക്കും ആക്ച്വലി കറുത്ത കുതിരയാണ്. ഇത് ഇപ്പോഴത്തെ ഈ വേനൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഹ്യൂമിഡിറ്റി കൂടുതലായതുകൊണ്ട് കുതിര ഫുൾ ബ്ലാക്ക് കുതിരകൾ ഇത്തിരി ബ്രൗണിഷായി മാറും. നമ്മൾ ഇതേപോലത്തെ കൂട് ആയിരിക്കണം. അത് ഇതിനെക്കാട്ടി ഇത്തിരി ഇതിപ്പം 2 കുതിരകൾ നിൽക്കുന്ന കൂടാണ് ഇപ്പോൾ ഇതിനെ ഉണ്ടാക്കുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഇത്ര ഹൈറ്റ് ഇല്ലായിരിക്കണം. ഈ TTയുടെ എന്നുള്ളത് കഴുത്ത ബെൽറ്റ് കെട്ടി 2 സൈഡിലോട്ട് വലിച്ചു കിട്ടുക. ഈ ഷീറ്റിൻ്റെ അടിയിൽ നിന്ന് കൊടുത്ത് പുറകിൽ കാല് കെട്ടുന്നതാണ് ഈ കിടക്കുന്നത്. ഇത് നമ്മൾ ആക്ച്വലി കാല് കെട്ടുന്നത് പലരുടെ ഒരു സംശയമാണ്. കാല് കെട്ടുന്നത് എന്തിനാണ്, എന്താ ആവശ്യത്തിനാണ് എന്നുള്ളത്. കാല് കെട്ടുന്നത് 2 കാര്യങ്ങളാണ്. ഒന്ന്, കുതിര ഓടാനായിട്ട് പുറകിലത്തെ കാല് വലിച്ചു വെച്ച് കൊടുക്കും. അതായത് ബാക്കിലോട്ട് ഈ കാല് കെട്ടി നിർത്തി കഴിഞ്ഞാൽ പിന്നെ ചാണകം ഒരു സ്ഥലത്ത് വീഴും. രണ്ടാമത്തെ കാര്യം, കുതിര എപ്പോഴും അച്ചടക്കമായി മാറും. പക്ഷേ ഈ കാല് കെട്ടുന്നതുകൊണ്ട് കുറേ ദോഷങ്ങളുണ്ട്. ഞാൻ പറയാം, കുതിര ഓവർ ടൈറ്റ് ചെയ്തൊക്കെ കെട്ടിക്കഴിഞ്ഞാൽ കുതിരയുടെ ബോൺസിന് പെയിൻ ഉണ്ടാകും, ബാക്ക് ബോൺസിന്. അപ്പോൾ അതുകൊണ്ട് ഒരു ലിമിറ്റേഷൻ. ഇപ്പം ഇത് നിൽക്കുന്നത് നോർമലല്ല. ഇത് വലിച്ചു വെച്ചും കെട്ടാം. അങ്ങനെ വലിച്ചു വെച്ച് കെട്ടിക്കഴിഞ്ഞാൽ കുതിര വലിഞ്ഞു കിടന്ന് കുതിരും. പക്ഷേ കുതിരയുടെ ഈ ഇവിടെ ഒരു പരിധിക്ക് അപ്പുറം പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേദനയാവും. അപ്പോൾ അതൊരിക്കലും നമ്മൾ ഉണ്ടാകാതെ നോക്കണം. പിന്നെ കുതിര ശാന്തമായിട്ട് നിൽക്കും. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. കുതിരയ്ക്ക് നമ്മളിവിടെ കൊടുക്കുന്ന ആഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോതമ്പിൻ്റെ ഫ്ലേക്സ്, ചോളം പൊടി കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണ് നമ്മൾ കൊടുക്കാറുള്ള സംഭവങ്ങൾ. പിന്നെ ഷൂട്ടിംഗ് സ്ഥലത്തിലാണെങ്കിൽ കുതിരയ്ക്ക് കൂടുതലായിട്ട് നമ്മൾ കൊടുക്കുന്നത് ശർക്കര, മുതിര വേവിച്ചത്, കടല, ഇതെല്ലാം കൊടുക്കും. പക്ഷേ പണിയില്ലാത്ത കുതിരയ്ക്ക് ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഗ്യാസ് കയറും. അപ്പം നമ്മൾ മാക്സിമം ഓടിക്കുന്നുണ്ടെങ്കിൽ മാത്രം, ഡെയിലി ഓടിക്കുമെങ്കിൽ മാത്രമേ മുതിര, കടലയൊക്കെ കൊടുക്കാറുള്ളൂ. അല്ല മുതിര തന്നെ അല്ല കുതിരയ്ക്ക് കൊടുക്കുന്നത്. മുതിര നമ്മളൊരു കുതിരയ്ക്ക് കൊടുക്കണത് ഇന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് നാളെ കഴിഞ്ഞ് മറ്റന്നാൾ എടുത്ത് കഴുകി വേവിക്കാം. വേവിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. കുതിരയ്ക്ക് കുക്കറിയിട്ട് വേവിക്കണം. ഒരു 8 അടിയെങ്കിലും പഠിപ്പിക്കണം. അങ്ങനെ കൊടുക്കാറുള്ളൂ. പക്ഷേ കൊടുത്താലും കുതിര ഓടിപ്പിക്കണം, അല്ലെ ഗ്യാസ് കയറും. അത് കുതിര ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പണിയൊന്നുമില്ല. ഇപ്പം കുതിര എങ്ങും ഓടിക്കുന്നില്ല. നമ്മളതൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. നോർമൽ ഭക്ഷണം. ചേട്ടാ, കുതിരകൾക്ക് പൊതുവായിട്ടുള്ള വാക്സിനേഷൻ അല്ലെന്നുണ്ടെങ്കിൽ ഇതിന് എന്തെങ്കിലും സപ്ലിമെൻറ്റ്സ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? കുതിരയ്ക്ക് നമ്മൾ വാക്സിനേഷൻ എന്ന് പറയുന്നത് നമ്മുടെ ടെറ്റനസിൻ്റെ ഇഞ്ചക്ഷൻ, TT ആണ് എടുക്കേണ്ടത്. അത് ഒരു ഡോക്ടറെ കൊണ്ട് എടുപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ എടുക്കുന്നതിനേക്കാൾ നല്ലത് ഒരു ഡോക്ടറെ കൊണ്ട് എടുപ്പിക്കുന്നത്. അതൊരു 6 മാസത്തേക്ക് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതിന് നമുക്ക് കാൽസ്യത്തിൻ്റെ പല മരുന്നുകൾ വിപണിയിലുണ്ട്. അത് നമുക്കിപ്പം ഞാൻ ഒരു കമ്പനിയും ഇത് പറയുന്നില്ല. എന്നാലും നമ്മൾ കൊടുക്കുന്നത് കാൽസ്യത്തിൻ്റെ പൗഡർ മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കുതിരയുടെ പടം ഉണ്ടോയെന്ന് നോക്കണം. അതുള്ളത് മാത്രമേ മേടിച്ച് കൊടുക്കാറുള്ളൂ. ഇല്ലാതെ പശുവിൻ്റെ പടമുള്ളത് മാത്രം മേടിച്ച് കൊടുത്താൽ അത് ചിലപ്പോൾ സൈഡ് എഫക്റ്റ് ഉണ്ടാകാറുണ്ട്, നമ്മുടെ അനുഭവത്തിലുള്ള കാര്യം. അപ്പോൾ കുതിരയ്ക്ക് എപ്പോഴും നമ്മൾ കൊടുക്കുമ്പോൾ ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ കുതിരയുടെ ഒരു അധികം ചെളിയുള്ള ഭാഗങ്ങൾ കെട്ടിയിടരുത്. കാലിന് വിഷയം ഉണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്തെ കെട്ടിയിടാവുള്ളൂ കുതിര. പിന്നെ തൊഴുത്ത് ഓവറായിട്ടിട്ട് കഴുകരുത്. കഴുകിയ അങ്ങനെ കയറ്റി കെട്ടിക്കഴിഞ്ഞാൽ കാലിൽ ഇൻഫെക്ഷൻ വരാൻ സാധ്യത കൂടുതലാണ്. പിന്നെ തൊഴുത്തി ഒരു ആഴ്ച ഒരു പ്രാവശ്യം കുമ്മായി ഇടണം നല്ലതാണ്. കുതിര ശാന്തനായ കുതിരകളാണ് ഇങ്ങനെ സൈലൻ്റായിട്ട് നിന്ന് വളർത്തുന്നത്. നല്ല ട്രെയിനിങ് ഉള്ള കുതിര. ഇതെല്ലാം കുതിരയുടെ ഒരു ലക്ഷണമാണ്. ഇല്ലാത്ത കുതിരയൊക്കെ ആണെങ്കിൽ ഇങ്ങനെയൊന്നും പിടിക്കാനും പറ്റിയില്ല, ബഹളമായിരിക്കും, ആൾക്കാരെ കാണുമ്പോൾ വിരളും. ഇപ്പം കുതിര നമ്മൾ കുതിരയെക്കുറിച്ച് എടുക്കുന്നതിന് മുമ്പ് നമുക്കൊരു കുറേ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കണം. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു സംഭവമാണ്. അല്ലാതെ കുതിരയെ എടുത്ത് പിന്നെ അബദ്ധം പറ്റിപ്പോയെന്ന് പറയുന്നത് കാര്യമില്ല. ഇത് കുതിരയുടെ മുഖപ്പട്ട എന്ന് പറയുന്നതാണ്. നമ്മൾ ഈ മുഖപ്പട്ട ഇട്ടാൽ കൺമൂടി ഉള്ളതുകൊണ്ട് ഇല്ലാത്തതുകൊണ്ട് ഇത് റെയിൻസ് എന്ന് പറയും. ഈ വായിക്കാത്തിട്ടാണ് ഇതിൻ്റെ ബിറ്റ്. ഈ ബിറ്റാണ് കുതിര നമ്മൾ ഇങ്ങോട്ട് വലിയുമ്പോൾ കുതിര ഇങ്ങോട്ടാവും, അങ്ങോട്ട് വലിയുമ്പോൾ അങ്ങോട്ടാവും. ഇത് റെയിൻസ്. ഇത് നമ്മൾ ഇട്ട് കഴിയുമ്പോഴാണ് കുതിരയ്ക്ക് ഇതിൻ്റെ ഒറിജിനൽ റൈഡ് പോകാൻ പോവുകയാണെന്നുള്ള ഒരു ഫീലിംഗ് ഉണ്ടാകുന്നത്. നമ്മൾ കൺമൂടി എന്തിനാണ് ഇടണമെന്ന് പലരുടെ ഒരു സംശയമുണ്ട്. കുതിരയുടെ കണ്ണിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യൂ എന്ന് പറയുന്നത് ഒരു റാ പോലെയാണ്. അപ്പോൾ ഈ സൈഡാണ് ഇങ്ങനെ റാ പോലെയാണ് കാഴ്ചയുടെ ഒരു ഭാഗം. അല്ല മനുഷ്യരുടെ പോലെ നേരെയല്ല. അപ്പോൾ ഈ കൺമൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ സൈഡിൽ നിന്ന് കയറി വരുന്നത് പെട്ടെന്ന് കാണത്തില്ല, അപ്പോൾ കുതിര വിരളത്തില്ല. അതിനു വേണ്ടിയാണ് കൺമൂടി ഇട്ട് ഓടിക്കുന്നത്. പിന്നെ നമ്മൾ മെയിനായിട്ട് കുതിര കൺമൂടി ഇട്ട് കഴിഞ്ഞാൽ കുതിര അനങ്ങാതെ അങ്ങനെ നിൽക്കും. ഇത് ബെഡാണ്. ഇതെന്തിനാണ് ഇടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ബെഡ് ഇട്ടിട്ട് വേണം നമ്മൾ സീറ്റ് വയ്ക്കാൻ. ഈ ബെഡ് ഇട്ടില്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുതിരയുടെ ഈ ഭാഗം പൊട്ടും. ഇത് വളരെ സെൻസിറ്റീവ് ഭാഗമാണ്. ഇവിടെ പൊട്ടിക്കഴിഞ്ഞാൽ കുതിര പിന്നെ ജന്മത്താളെ കയറ്റില്ല. അപ്പോൾ കുതിര വഴക്കാളിയായി, കുതിര ഇതായി എന്നാണ്. ഈ പൊട്ടൽ വരരുത്. പിന്നെ കുതിര നമ്മളിത് ഇട്ട് ഈ ബെഡല്ലാതെ ചിലർ ചാക്കിട്ട് ഓടിക്കാറുണ്ട്. ചാക്കിട്ട് സീറ്റ് കിട്ടും. അതൊക്കെ ഇട്ട് കെട്ടിക്കഴിഞ്ഞാൽ കൂടുതലായിട്ട് കംപ്ലൈൻറ്റുകൾ പൊട്ടാൻ സാധ്യത കൂടുതലാണ്. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുതിര ആളെ കയറ്റിയില്ല. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇത് കാൺപൂരിൽ റെഡിയാക്കുന്ന നമ്മുടെ മിലിറ്ററി സാഡിൽ എന്ന് പറയും, ബ്രിട്ടീഷ് സാഡിൽ എന്ന് പറയും സീറ്റ്. ഇത് ഫുൾ ലെതറാണ്. ഇതിൻ്റെ ഈ ഭാഗം മാത്രമേ ഉള്ളൂ. പിന്നെ മുതുക് പൊട്ടാതിരിക്കാനായിട്ടാണ് ഇത് നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത് ഇങ്ങനെ. പക്ഷേ ഇതിൻ്റെ കുറഞ്ഞ സീറ്റുകളുണ്ട്. ഇപ്പോൾ ഈ സീറ്റ് ഏകദേശം 50,000 വരും, 15,000 രൂപ വില വരും. ഇത് നമുക്ക് ഇവിടെ കിട്ടുമ്പോൾ ഇത് 12,000 രൂപ അവിടുത്തെ വിലയാണ്. ഈ സീറ്റ് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത്. ഇത് ശരിക്കും മിലിറ്ററിക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്നത്. ഇതിപ്പം നമ്മളിത് ചെയ്യുന്നത് ഇത് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതുകൊണ്ട് പണ്ടത്തെ കാലത്തെ സിനിമകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഇത് മാമാങ്കത്തിൽ ഉപയോഗിച്ചാണ് ഇത്തരം സീറ്റുകൾ. മാമാങ്കം, ബാഹുബലി, അന്നത്തെ കാലത്ത് ഈ സീറ്റാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഈ സീറ്റിൻ്റെ ഇത് ഫുൾ ലെതറാണ്. ഈ ലെതർ ശരി കട്ടിയുള്ള ലെതർ. നമ്മുടെ ഇവിടുത്തെ സീറ്റുകൾക്ക് ഇത്രയും കട്ടി വരത്തില്ല. പിന്നെ സിന്തറ്റിക് ഒക്കെ മിക്സ്ഡ് ആകും. ഇത് ഡബിൾ സാധനമാണ്. പിന്നെ ഇതിൻ്റെ ജോയിൻസുകൾ ഇത് കയ്യിലാണ് തയ്ക്കുന്നത്. ഇത് മുഴുവൻ കയ്യിലാണ് തയ്ച്ചെടുക്കുന്നത്, എന്നിട്ടാണ് ആണി കൊടുക്കുന്നത്. അപ്പോൾ ഈ സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ബലമുള്ള സീറ്റാണ്. ഇതിൻ്റെ ലെതറിൻ്റെ തന്നെ ഇത് കണ്ടോ. പക്ഷേ ഇതിനെക്കാട്ടി കുറഞ്ഞ സീറ്റ് ലെതറിൻ്റെ ആണെന്നും പറഞ്ഞ് ഇറങ്ങുന്നുണ്ട്. 4,000 രൂപ, 3,000 രൂപ. പക്ഷേ അത് ലെതറല്ല. ലെതറിൻ്റെ കണ്ടു കഴിഞ്ഞാൽ ലെതർ പോലെ തോന്നും, പക്ഷേ ലെതറല്ല. അപ്പം നമ്മൾ ഇത്ര സീറ്റേ ഉപയോഗിക്കാവുള്ളൂ മാക്സിമം. നമ്മൾ കുതിര മേടിച്ചു, കുതിരയ്ക്കൊരു സീറ്റിന് മാത്രം 4,000 രൂപ കൊടുത്ത് മേടിക്കാം, ഇല്ല 6,000 രൂപയുടെ കുറഞ്ഞ സീറ്റ് മേടിക്കാം. ലാസ്റ്റ് കുതിരയുടെ മുതുകും പൊട്ടി കുതിര പിന്നെ ജന്മത്തിൽ ഇത് കയറ്റാതെ ആയി മാറും. ഇത് തന്നെ ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ടിലത്തെ വരുന്ന ഒരു ബെൽറ്റ് ഇടും. അത് ലോങ് ഒക്കെ ഓടിക്കുമ്പോഴാണ് ആ ബെൽറ്റ് വലിച്ചു കെട്ടി നിർത്താനായിട്ട്, സീറ്റ് പുറകോട്ട് പോയി അപകടം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ളതാണ്. അത് കൂടുതലായിട്ട് ഹിൽ ഏരിയ കയറുമ്പോഴാണ് ആ ബെൽറ്റ് ഫ്രണ്ട്
നെക്ക് ബെൽറ്റ് എന്ന് പറയും, അത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ പുറകിന് ഒരു പ്രത്യേകതയുണ്ട്. സീറ്റിൻ്റെ പുറക് കണ്ട വളരെ പൊങ്ങിയായിരിക്കുന്നത്. അതായത് മല കയറുമ്പോൾ പോലും ഈ സീറ്റിൽ ഇരിക്കുന്ന ആൾ പുറകോട്ട് മലക്കരുത്. ഇത് ഇപ്പോഴത്തെ കുറഞ്ഞ സീറ്റിലൊന്നും ഇങ്ങനത്തെ സിസ്റ്റം ഒന്നും വരാറില്ല. ഇവിടെയും ഇത് വളരെ കട്ടി കൂടിയ സാധനം തന്നെ. ഇതൊക്കെ മേടിച്ച് വെച്ച് നമ്മൾ ഒരു 6 മാസത്തിൽ 2 പ്രാവശ്യം പാം ഓയിൽ ഇല്ല വിളക്കെണ്ണയോ ഏതെങ്കിലും ശരിക്കും തേച്ച് പിടിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഇവിടെയല്ല തേക്കേണ്ടത്, ശരിക്കും ഇതിൻ്റെ ജോയിൻസുകൾക്കാണ് തേക്കേണ്ടത്. ഇങ്ങനെ ഇത് ജോയിൻസാണ്, ഇത് തമ്മിൽ ജോയിൻ ചെയ്യുന്ന കൈക്ക് തയ്ക്കുന്ന സാധനം. അപ്പോൾ ഇതിനാണ് ഇത് തേക്കേണ്ടത്. ഇത് തേച്ച് പിടിപ്പിച്ചിട്ട് വേണം നമ്മൾ വെയിലത്ത് വയ്ക്കുക. ഉണങ്ങി കഴിഞ്ഞാൽ വെച്ച് കഴിഞ്ഞാൽ ഈ സീറ്റൊക്കെ ഒരു 10 കൊല്ലത്തേക്ക് ഗ്യാരൻറ്റീഡായിട്ട് യൂസ് ചെയ്യാം. പക്ഷേ ഇത് ഇവിടെ ആരും കൂടിയ സീറ്റ് കുതിരയെ മേടിക്കും, 1 ലക്ഷം രൂപ കൊടുത്ത് കുതിരയെ മേടിക്കും. സീറ്റിന് എന്നിട്ട് പഴയ സീറ്റ് തപ്പി നടക്കും. അത് കുറഞ്ഞ സീറ്റ് മേടിക്കും, 3000 രൂപ 2000 രൂപയുടെ സീറ്റ് മേടിക്കും. അത് കുതിര പിന്നെ ലാസ്റ്റ് 1 മാസത്തിനുള്ളിൽ ഇവിടെ വരുന്ന ഈ ഫ്രണ്ടിൽ വരുന്ന ഈ സാധനം പൊട്ടി കുതിരയുടെ മേളിൽ കയറും. ഇത്രയും ഹൈറ്റ് വരികയില്ല, ഇത്ര താന്നായിരിക്കും, ഇങ്ങനെ വരും. അതാണ് ഇതുമായിട്ടുള്ള വ്യത്യാസം. അപ്പം കുതിര മേടിക്കുന്നവരെപ്പോഴും സീറ്റും അതിൻ്റെ ഒപ്പം അതിന് ഉപയോഗിക്കുന്ന സാധനങ്ങളും കൃത്യമായിട്ടുള്ള സാധനങ്ങൾ എല്ലാ അറിവുകളോട് ചോദിച്ച് നിങ്ങൾ മേടിക്കുക. ഇല്ലെങ്കിൽ നിങ്ങൾ നമ്മളുമായിട്ട് ബന്ധപ്പെട്ടാൽ ഇത്ര സീറ്റ് നമ്മൾ തരാം, നമ്മുടെ കയ്യിലുണ്ട് ഇത്ര സീറ്റുകൾ. നമ്മൾ ഈ സീറ്റ് മാത്രമേ ചെയ്യുന്നുള്ളൂ. മറ്റേ സീറ്റെല്ലാം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിൽ കൂടുതൽ നിൽക്കത്തില്ല സീറ്റ്. ഡെയിലി ഓടിക്കുന്ന കുതിരയാണെങ്കിൽ ഇതിപ്പോൾ മാമാങ്കം സിനിമയ്ക്ക് ഓടി ഏകദേശം 10-90 ദിവസത്തിൻ്റെ അടുത്ത് ഇതെല്ലാം ഓടി കളിച്ച സീറ്റാണ്. അതിന് മുമ്പ് തെലുങ്ക് പടം, ഒരു കുഴപ്പമില്ല ഇപ്പോഴും. ഇപ്പം നമ്മൾ ഈ സീറ്റ് വെച്ചിരിക്കും, കുതിരയുടെ ആ മുതുകത്ത് ടച്ച് ചെയ്യുക പോലുമില്ല. ഇത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്, ഗ്യാപ്പുണ്ടല്ലോ, ഇത്രയും ഗ്യാപ്പിലാണ് ഈ സീറ്റ് നിൽക്കുന്നത്. ജസ്റ്റ് ഈ പുറക് മാത്രമേ കുതിരയുടെ മുതുകത്ത് മുട്ടുന്നത്. അതുപോലും ഈ ഇതും കൂടി കഴിഞ്ഞാൽ വാ അതിൻ്റെ പുറകെ നോക്കി മുട്ടത്തില്ല. പക്ഷേ പുതിയ സീറ്റൊക്കെ ഇപ്പോഴത്തെ ഈ വെയ്റ്റ്ലെസ് സീറ്റ് എല്ലാം മുതുകത്ത് ഒട്ടിപ്പിടിച്ചിരിക്കുന്ന. ഇത് കച്ചവടം ചെയ്യുന്നവർ അവർക്ക് സീറ്റ് വിൽക്കാനുള്ള ഇതിനു വേണ്ടി അവരിതൊന്നും പറയുകയില്ല. ഈ ഇത്തരം സീറ്റുകൾ കാണാൻ ഒരു ഇത് കുറവ് ചിലർക്ക് തോന്നാറുണ്ട്. പക്ഷേ ഇതാണ് എപ്പോഴും സേഫ്റ്റി. എന്താ അറിയാൻ മേലാത്ത കുട്ടികൾക്ക് വരെ വെച്ച് ഓടിപ്പിക്കാം. ഇനി നമ്മളൊരു നമ്മുടെ പിള്ളേർക്ക് കുഞ്ഞു പിള്ളേർ ഒരു 4 വയസ്സുള്ള കൊച്ചിനെ കയറണമെങ്കിൽ സ്ഥിരമായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് ഒരു പോലെ ആർച്ച് പോലെ കമ്പി വളച്ച് വെൽഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെ ഈ സീറ്റ് ഉപയോഗിക്കാം. കൊച്ചു പിടിച്ചിരുന്നോളും. നമ്മൾ ഇപ്പോൾ ഇവിടെ ഇരുന്നാൽ പോലും നമ്മളും പുറകോട്ട് മറിയില്ല, കൊച്ചിനെ വെച്ചുകൊണ്ട് നമുക്ക് ഓടിക്കാൻ പറ്റും. അതാണ് ഈ സീറ്റിൻ്റെ പ്രത്യേകത. ആർക്ക് ഇതേപോലെ ഒറിജിനൽ ബ്രീഡ് കുതിര വേണമെന്ന് പറഞ്ഞാലും നമ്മൾ സമീപിക്കാം. നിങ്ങൾക്ക് കുതിര വന്ന് കണ്ടു കഴിഞ്ഞാൽ കൃത്യമായിട്ട് കൊണ്ടുവന്ന് എത്തിക്കും. അതേപോലെ തന്നെ കുതിരയുടെ എന്ത് നിങ്ങൾക്ക് ഡൗട്ടുണ്ടെങ്കിൽ വിളിച്ച് ചോദിക്കാം. നമുക്ക് അറിയാവുന്ന ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യും. ഇപ്പോൾ ഇവരല്ലാതെ ഇനിയും കുതിരയുണ്ട്. ഇപ്പോൾ ഇവിടെ അല്ല നിർത്തിയിരിക്കുന്നത്, നമുക്ക് തമിഴ്നാട്ടിൽ ഫാമുണ്ട്, അവിടെയാണ് നിർത്തിയിരിക്കുന്നത് ആ കുതിരകൾ.